ഏർപ്പെടുന്ന ആൾക്കാരുടെയും മനസ്ഥിതി അതായിരിക്കണം. അതുകൊണ്ടാണ് ആ വിഷയത്തെ അത്തരത്തിലൂടെ പറഞ്ഞു വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, തീവ്രവാദം എന്ന് പറഞ്ഞാൽ അതൊരു മനസ്ഥിതിയാണ്. എന്താ മനസ്ഥിതി എന്നറിയാമോ? ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് തീവ്രവാദം, ആരൊക്കെ എന്തൊക്കെ ചെയ്തു, അതൊക്കെ തീവ്രവാദമായി തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും വിശദമായി സംസാരിക്കാൻ നമ്മുടെ സമയം വിശാലമല്ല. പക്ഷെ തീവ്രവാദം എന്ന മനസ്ഥിതിയുടെ പ്രത്യേകത, അവരെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരങ്ങൾ വളരെ ചെറുതായിരിക്കും എന്നതാണ് തീവ്രവാദത്തിന്റെ ഒരു പ്രത്യേകത. തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം, തീവ്രവാദത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിഹാര മാർഗങ്ങൾ ഉണ്ടാവില്ല, വളരെ ചുരുങ്ങിയ പരിഹാര മാർഗങ്ങൾ മാത്രമേ ഉണ്ടാവൂ. തങ്ങളുടെ നേതാവിനെ പോലീസ് അവരുടെ നിയമത്തിന് വിധേയമായി ചോദ്യം ചെയ്യാൻ വേണ്ടി തടങ്കലിൽ വെക്കുന്നു. ഈ നേതാവിനെ മോചിപ്പിച്ചെടുക്കാൻ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക മാത്രമേ മാർഗമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന അത് അതിന്റെ ഒരു ഉദാഹരണമാണ്. ഇതേപോലെ ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരം വളരെ ചെറുതായി പോകുന്ന ഒരു മനസ്ഥിതിയാണ് തീവ്രവാദികൾക്ക് സാധാരണ ഉണ്ടാവുക. ആ മനസ്ഥിതിയാണ് നാം തീവ്രവാദം എന്ന് പറയുന്നത്. ഇനി ഒരുപാട് തരം പരിഹാരങ്ങൾ ഉള്ളതാണെങ്കിൽ തന്നെയും, ഒരു വിഷയം നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ഒന്ന് നമുക്കൊരു ചർച്ച നടത്താം, രണ്ട് നമുക്കൊരു നിവേദനം കൊടുക്കാം, മൂന്ന് അതും കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ മുകളിലെ സഭയിൽ നമുക്കൊരു നിവേദനം കൊടുക്കാം, മുഖ്യമന്ത്രിക്ക് കൊടുക്കാം, അത് കഴിഞ്ഞാൽ ആഭ്യന്തരമന്ത്രിക്ക് കൊടുക്കാം, അത് കഴിഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കൊടുക്കാം, പിന്നെ പ്രധാനമന്ത്രിക്ക് കൊടുക്കാം, അത് നടന്നാൽ പ്രസിഡന്റിന് കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് മുൻസിഫ് കോടതിയെ സമീപിക്കാം, ഹൈക്കോടതിയെ സമീപിക്കാം, സുപ്രീം കോടതിയെ സമീപിക്കാം. ഇങ്ങനെ ഒരുപാട് പരിഹാരങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തിൽ കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ നേരിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്ന പ്രവണത, അല്ലെങ്കിൽ പരിഹാരം കാണുകയാണെങ്കിൽ, പരിഹാരം തേടാൻ വേണ്ടി പോവുകയാണെങ്കിൽ നേരിട്ട് പ്രസിഡന്റിനെ സമീപിക്കുന്ന ഒരു പ്രവണത. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, പരിഹാരങ്ങളുടെ ക്രമത്തിൽ ആദ്യത്തേതിനെ അതിന്റെ ക്രമമനുസരിച്ച് ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരമായി പരിഹാരത്തിൽ അവസാനത്തെ കൈയിനെ ആദ്യത്തെ കൈയായി, അതായത് അറ്റക്കൈ പ്രയോഗിക്കുക എന്ന അർത്ഥത്തിൽ. മുസ്ലിങ്ങൾക്ക് അശാന്തിയുണ്ട് എന്ന് വരുത്തുമ്പോൾ, അശാന്തിയുണ്ട് എന്ന് വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അതിന് പരിഹാരം രഹസ്യമായി ആയുധമുണ്ടാക്കലും അത് പ്രയോഗിക്കലുമാണ് എന്ന് കണ്ടെത്തുക. അതല്ലാതെ ഒരു ജനായത്ത രാജ്യത്തിൽ പരിഹാരങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം, പക്ഷെ ആ പരിഹാരങ്ങളെ ഒന്നും പരിഹാരങ്ങളായി അംഗീകരിക്കാതിരിക്കുകയും അവസാനത്തെ ബോംബേറി എന്നതിന് മാത്രം പരിഹാരമായി കാണുകയും ചെയ്യുന്ന മനസ്ഥിതി, ആ മനസ്ഥിതിയെയാണ് തീവ്രവാദം എന്ന് പറയുന്നത്. മാത്രമല്ല, തീവ്രവാദത്തിന്റെ മറ്റൊരു പ്രത്യേകത, അവർ പലപ്പോഴും വായിക്കുക എഴുതിയ പുറങ്ങളല്ല, എഴുതാ പുറങ്ങളാണ്. ഒരാള് വിജനമായ ഒരു റോഡിലൂടെ നടന്നു പോകുന്നു, അയാളുടെ മതം അല്ലെങ്കിൽ രാഷ്ട്രീയം അയാളുടെ കാഴ്ചപ്പാടുകൾക്ക് വിധേയമായി അയാളുടെ നടത്തത്തെ എന്താണെന്നറിയാതെ അത് ഇന്നതിന് വേണ്ടിയാകാം എന്ന് വ്യാഖ്യാനിക്കുക, ദുർവ്യാഖ്യാനം നൽകി അത് തങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ വികാരമാക്കി പരിവർത്തിപ്പിച്ചെടുക്കുക തുടങ്ങിയ പ്രത്യേകതകളാണ് തീവ്രവാദത്തിനുള്ളത്. തീവ്രവാദത്തിന്റെ ഈ പ്രത്യേകതകൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഒരുപാട് പ്രത്യേകതകൾ തീവ്രവാദത്തിനുണ്ട്. ആ തീവ്രവാദത്തിന്റെ പ്രത്യേകതകൾക്കൊക്കെ തന്നെയും വ്യക്തമായി വേറെ ചൂണ്ടിക്കാണിച്ചു തരാൻ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഞാൻ അതിലേക്കൊന്നും സമയത്തിന്റെ ദൈർഘ്യം വേറെ പ്രവേശിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ തീവ്രവാദ മനസ്ഥിതി എന്ന് പറഞ്ഞാൽ അതിലെ കാര്യങ്ങൾ, അതിലെ കാരണങ്ങൾ, അതിലെ പരിഹാരങ്ങൾ, ഇതെല്ലാം അതീവ തീവ്രതയുള്ളതാണ്, ചൂടേറിയതാണ്. മാത്രമല്ല പരിഹാരങ്ങൾക്കെല്ലാം ഏകമുഖമാണ്. മാത്രമല്ല യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും തീവ്രവാദ മനസ്ഥിതിയുള്ളവർ തയ്യാറാവുകയില്ല. മാത്രമല്ല അവര് എന്ത് ഉദ്യമത്തിലേക്കും, തങ്ങളുടെ ഉദ്യമത്തിലേക്ക് പോകുക, കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അനുഭവിച്ച കാര്യങ്ങളെ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത ഒരു മനസ്ഥിതിയാണ് തീവ്രവാദം എന്ന് പറയുന്നത്. ഈ തീവ്രവാദം എന്നൊക്കെ പറയുമ്പോൾ അതിനുവേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത് മലപ്പുറം ജില്ലയിൽ ഉണ്ടായ തീവ്രവാദ ശ്രമങ്ങൾ മാത്രമല്ല, കേരളത്തിലുണ്ടായത് മാത്രമല്ല, അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന
ആധുനിക തീവ്രവാദങ്ങളെയല്ല, അല്ലെങ്കിൽ കശ്മീരിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന തീവ്രവാദങ്ങളെ മാത്രമല്ല, അല്ലെങ്കിൽ ലോകവ്യാപകമായി നടക്കുന്ന തീവ്രവാദത്തെ മാത്രമല്ല, ഈ അർത്ഥത്തിലുള്ള എല്ലാ തീവ്രവാദങ്ങളെയുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തീവ്രവാദത്തെ സംബന്ധിച്ച് നമുക്ക് രണ്ടു മനസ്സില്ല, രണ്ട് മുഖമില്ല. നാം പറയുന്ന തീവ്രവാദത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ മുഴുവനും അത് ലോകത്തുള്ള എല്ലാത്തരം തീവ്രവാദങ്ങൾക്കും ഉള്ളതാണ് എന്ന് ആദ്യമായി സൂചിപ്പിക്കുകയാണ്. അപ്പോ ഞാൻ ഒന്നുകൂടി ആമുഖത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. മതം, മതം എന്നാൽ അത് ഒരു സാമൂഹ്യ സംവിധാനമാണ്. രാഷ്ട്രീയം, രാഷ്ട്രീയം എന്നാൽ അത് ഒരു സാമൂഹ്യ സംവിധാനമാണ്. എന്നാൽ തീവ്രവാദം എന്ന് പറഞ്ഞാൽ അതൊരു മനസ്ഥിതിയാണ്. തീവ്രവാദ മനസ്ഥിതി എന്ന് പറഞ്ഞാൽ അത് കാര്യങ്ങളെ തീവ്രമായി മാത്രം കാണുന്ന ഒരു മനസ്ഥിതിയാണ്. അവർക്ക് മുമ്പിൽ പരിഹാരങ്ങൾ, പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ വളരെ ചെറുതായിരിക്കും. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അവർ ചെയ്യുന്നില്ല. അവരുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നതും അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതും അവരുടെ സ്വന്തം വ്യാഖ്യാനങ്ങൾക്കനുസരിച്ചാണ്. മറ്റുള്ളവരുടെ വ്യാഖ്യാനങ്ങളോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ നിലപാടുകളോ ഒരിക്കലും തീവ്രവാദികൾ മാനിക്കുകയില്ല. ഇതാണ് തീവ്രവാദത്തിന്റെ പ്രത്യേകത. ഇത്തരത്തിലുള്ള വളരെ ടൈറ്റായ, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു മനസ്ഥിതി മതത്തിന്റെ പേരിൽ പുലർത്താൻ കഴിയുമോ? അതാണ് നമ്മുടെ അടുത്ത ചോദ്യം. കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും തീവ്രവാദികളാകാവുന്നതാണ്, വിട്ടുവീഴ്ചയില്ലാത്തവരായി തീരാവുന്നതാണ്. പക്ഷേ നമ്മുടെ മതമാകുന്ന ഇസ്ലാമിന്റെ താല്പര്യം മാത്രം എന്താണ് എന്ന് നമുക്കൊന്ന് ഹ്രസ്വമായി പരിശോധിച്ചു നോക്കാം. ഇസ്ലാമിന്റെ താല്പര്യം എന്താണ്? ഇസ്ലാം തീവ്രവാദത്തിനോട് രാജിയാകാൻ കഴിയുന്ന ഒരു മതമാണോ അല്ലയോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇതും കണ്ടെത്താൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരു മതത്തിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് മനസ്സിലാക്കാൻ അതിന്റെ പ്രമാണങ്ങളാണ് ആധാരമാക്കേണ്ടത്, അതിന്റെ പ്രമാണങ്ങളെയാണ് ആധാരമാക്കേണ്ടത്. ആ അർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമായ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ കഴിയും. ഒരു ഉദാഹരണമായി രണ്ടാം അധ്യായത്തിലെ 256-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു തരം ബലപ്രയോഗവുമില്ല, യാതൊരു തരം വാശിയുമില്ല, വിട്ടുവീഴ്ചയില്ലായ്മയുമില്ല എന്ന് ഇന്ന് ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമായ വിശുദ്ധ ഖുർആൻ തീർത്തു പറയുകയാണ്. അറബി ഭാഷ അറിയുന്നവരുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ. അവർക്ക് മാത്രമേ ലാ ഇക്രാഹ എന്ന പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. ലാ ഇക്രാഹ എന്നതിന് യാതൊരു ബലപ്രയോഗവും ഇല്ല എന്ന് മലയാളത്തിൽ ഭാഷാന്തരം ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ലാ ഇക്രാഹ എന്ന അറബി ഭാഷയിലെ ആ പ്രയോഗത്തിന് അതിന് അതിന്റേതായ ആഴവേറിയ അർത്ഥമുണ്ട്. യാതൊരു തരത്തിലുള്ള, ഒരു തരത്തിലുള്ള, ഒരു വ്യാഖ്യാനത്തിന് പോലും വിശദമാവുന്ന ക്രമത്തിലുള്ള ബലപ്രയോഗം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമായ ഖുർആൻ പറയുകയാണ്. നോക്കൂ, ഇതൊരായത്തിന്റെ മാത്രം കാര്യമല്ല. 109-ാം അധ്യായത്തിലെ 6-ാം വചനം ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുകയാണ്. നബിയോട് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന അറേബ്യയിൽ അവർ നേരിട്ടത്, ഒന്ന്, വിഗ്രഹാരാധകരായിരുന്ന ബഹുദൈവ വിശ്വാസികളായിരുന്ന അറേബ്യക്കാർ, പിന്നീട് നജ്റാനിൽ കേന്ദ്രീകരിച്ചിരുന്ന ക്രൈസ്തവന്മാർ, അതുപോലെ തന്നെ മദീനയിൽ തന്നെ കേന്ദ്രീകരിച്ചിരുന്ന ജൂത സമൂഹം, പേർഷ്യ, റോം തുടങ്ങിയ പേർഷ്യൻ സാമ്രാജ്യത്തെ നയിച്ചിരുന്ന സൗരാഷ്ട്രന്മാർ തുടങ്ങിയ ഒരുപാട് തരം മതവിഭാഗങ്ങളുമായി ഇടപഴകേണ്ടി വന്ന മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അവരോട് മുഴുവനും തന്റെ നയമെന്താണ്, തന്റെ കാഴ്ചപ്പാടെന്താണ് എന്ന് പറയാൻ വേണ്ടി സൂറ 109-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. നബിയെ നിങ്ങൾ പറഞ്ഞുകൊള്ളുക, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി, എന്റെ വഴി മാത്രമേ വഴിയുള്ളൂ എന്നല്ല പറയുന്നത്, എന്റെ വഴി മാത്രമാണ് വഴി, അതുകൊണ്ട് എന്റെ വഴിയിലേക്ക് വരാത്തവന്റെ മുഴുവൻ ശിരസ് ഞാൻ മുറിച്ചെടുക്കുമെന്ന് പറഞ്ഞ് കണ്ണുരുട്ടേണ്ട ആവശ്യമില്ലെന്ന ധ്വനിയാണ് ഈ ഹദീസിലൂടെ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ സാമൂഹ്യ നീക്കങ്ങളിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ വളരെ മഹത്തായ ഉപദേശങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. 9-ാം അധ്യായത്തിലെ 4-ാമത്തെയും 7-ാമത്തെയും ആയത്തുകളിൽ പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ, ആവശ്യമായി വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതക്കാരല്ലാത്ത മറ്റു സംഘ സമൂഹങ്ങളുമായി സഖ്യത്തിലാവാം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു. ഇതിന്റെ അർത്ഥം താൻ തന്റെ കാഴ്ചപ്പാട് മാത്രം,
തന്റെ കാഴ്ചപ്പാടിന് വേണ്ടി മാത്രം ജീവിക്കുന്നു, തന്റെ കാഴ്ചപ്പാടിനെ മാത്രം അംഗീകരിക്കുന്നു, തനിക്ക് ശേഷം പ്രളയം മാത്രമാണ്, തനിക്ക് ശേഷം ഇരുട്ട് മാത്രമാണ് എന്ന ഒരു വിശ്വാസം ഉണ്ടായിക്കൂടാ എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ എന്ന ഒന്നാം പ്രമാണം ഇസ്ലാമിന്റെ കാര്യത്തിൽ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല എട്ടാം അധ്യായത്തിലെ 61-ാമത്തെ വചനത്തിൽ പറഞ്ഞത് അതിലേറെ വലിയ അർത്ഥതലങ്ങളുള്ള ഒരു കാര്യമാണ്. കാലഘട്ടത്തിന്റെ, ആധുനിക കാലഘട്ടത്തിന്റെ, വർത്തമാന കാലത്തിന്റെ എല്ലാവിധ സംശയങ്ങൾക്കും മറുപടി നൽകാൻ, ആശങ്കകൾക്കും മറുപടി നൽകാൻ ആ ആയത്ത് മാത്രം മതിയാവുമായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരവധി യുദ്ധങ്ങൾ ജയിക്കുകയുണ്ടായി, ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ടായി. യുദ്ധങ്ങളുടെ കാറ്റും കോളും അടങ്ങിയ കാലം മഹാനായ നബിയുടെ ജീവിതത്തിൽ വളരെ കുറവായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മഹാനായ നബിയോട് ഖുർആനിലെ എട്ടാമത്തെ അധ്യായത്തിലെ 61-ാമത്തെ വചനം പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്നായിരുന്നു. നബിയെ അവർ സന്ധിക്ക് തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾ സന്ധിയാവുക എന്നാണ്. അവർ സന്ധിക്ക് തയ്യാറാവുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുമായി യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് നമ്മുടെ മുമ്പിൽ വന്നവർ കൈ ഉയർത്തി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനെ നിങ്ങൾ മാനിക്കുകയും അതിനനുസരിച്ച് യുദ്ധത്തെ നിർത്തുകയും ചെയ്യണമെന്നാണ്. അല്ലാതെ അവരെല്ലാവരും മുസ്ലിമായാൽ നിങ്ങൾ യുദ്ധത്തെ നിർത്തുക എന്നല്ല. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളിൽ നിന്ന്, ഇതുപോലെ ഒരുപാട് ആയത്തുകളിൽ നിന്ന് ഖുർആൻ എന്ന ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം മുസ്ലിം സമൂഹത്തിന്റെ മനസ്ഥിതി എന്തായിരിക്കണം എന്ന് പറയുകയാണ്. അത് നമ്മൾ കണ്ടില്ലേ, അത് വിട്ടുവീഴ്ചയുടേതാണ്. എന്തുകൊണ്ടെന്നാൽ ലാഹിക്റാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു ഇല്ല, ഒരു ബലപ്രയോഗവും ഇല്ല. നിർബന്ധവൽക്കരണം ഉണ്ടായിരുന്നുവെങ്കിൽ തീവ്രവാദികളുടെ മനസ്ഥിതി നമുക്ക് പറ്റുമായിരുന്നു. ആയതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അള്ളാഹുലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സാന്ധ്യവും അവരുടെ നിലനിൽപ്പും അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു, മാത്രം തീവ്രവാദം നമുക്ക് പറ്റുമായിരുന്നു. ശത്രുക്കളുമായി സഖ്യത്തിലാവാമെന്ന് വിശുദ്ധ ഖുർആൻ നബിയെ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായും അതൊരു വിട്ടുവീഴ്ചയുടെ കാര്യമാണ്. സഖ്യത്തിലാവുക എന്ന് പറഞ്ഞാൽ എല്ലാവരും മാറിപ്പോവുക എന്നാണോ? ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ എല്ലാവരും മുസ്ലിം ലീഗുകാരാക എന്നാണോ? എല്ലാവരും കോൺഗ്രസ്സുകാരാവുക എന്നാണോ? എല്ലാവരും കേരള കോൺഗ്രസ്സുകാരാവുക എന്നാണോ? അല്ല, ഒരു മുന്നണി എന്ന് പറഞ്ഞാൽ അതൊരു സഖ്യമാണ്. അതൊരു പരസ്പര ധാരണയ്ക്ക് വേണ്ടി, പൊതുവായ കാര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകാനുള്ള ഒരു ധാരണയും കരാറും മാത്രമാണ്. ഇതിന് ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം മഹാനായ പ്രവാചകൻ അനുവാദം നൽകുന്ന ആയത്തുകളാണ് 9-ാം അധ്യായത്തിലെ 4-7 വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. മാത്രമല്ല സഖ്യം ചെയ്യുവാനും സഹോദര സമുദായങ്ങളുമായി സഖ്യത്തിലേർപ്പെടുവാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുർആൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ വിട്ടുവീഴ്ചയില്ലാത്ത, ഒരാളോടും വിട്ടുവീഴ്ച കാണിക്കാത്ത ഒരു തരം മനസ്ഥിതി സ്വീകരിക്കാൻ ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമായ ഖുർആൻ അനുവദിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ എന്നോടൊപ്പം മനസ്സുകൊണ്ട് വിഷയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടാവും എന്ന പ്രതീക്ഷയാണ് സത്യത്തിൽ ഈ വിഷയം ഇങ്ങനെ പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. രണ്ടാമതായി നബിചര്യയിലേക്ക് പ്രവേശിക്കാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് അതിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകേണ്ട ആവശ്യം നമ്മുടെ സമുദായത്തിൽ ആർക്കുമില്ല. മലയാളികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരത്തെ തന്നെ മതവിദ്യാഭ്യാസം ഉണ്ട് എന്നത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. ഹജ്ജിന് വരുന്ന ആൾക്കാരെ നമുക്ക് പറയാറുണ്ട്, വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഫാത്തിഹാസ് കൊടുത്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മലയാളികളായ ആൾക്കാർക്ക് ഹജ്ജ് ചെയ്യേണ്ടതിന്റെ വളരെ മുടിനാരികളെ കീറിപ്പറിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. കാരണം എന്തെന്നാൽ മലയാളികൾ ആ വിഷയത്തെ സംബന്ധിച്ചൊക്കെ അറിവുള്ളവരാണ്. അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം 23 വർഷത്തെ ദൗത്യ ജീവിതം.